നമസ്കാരം, എന്റെ പേര് കിരൺ. ഞാനിന്ന് പറയാൻ പോകുന്നത് ഓസ്ട്രേലിയൻ പക്ഷികളായ ഫിഞ്ചസുകളെ പറ്റിയിട്ടാണ്. അലങ്കാര പക്ഷി ലോകത്തെ വളരെ കുഞ്ഞന്മാരായിട്ടുള്ള പക്ഷികളാണ് ഫിഞ്ചസുകൾ. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സ്ഥലപരിമിതി ഉള്ളവർക്ക് വളർത്തുവാൻ തിരഞ്ഞെടുക്കാവുന്ന പക്ഷികളാണ് ഫിഞ്ചസുകൾ. ഇവയെ ഒരു ജോഡിയെ വളർത്തുവാനായിട്ട് നമുക്ക് 2 അടി നീളം, 1.5 അടി വീതി, 1.5 അടി പൊക്കം, ഈ രീതിയിലുള്ള ഒരു കൂടിൽ ഇവയെ ഒരു ജോഡിയെ വളർത്തുവാനായിട്ട് സാധിക്കും. ഒരു ജോഡിയിൽ കൂടുതലായി കഴിഞ്ഞാൽ ഇവ പരസ്പരം കൊത്തുകൂടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ കൂടുകൾ നിർമ്മിക്കുവാനായിട്ട് തിരഞ്ഞെടുക്കുവാനുള്ള വലക്കണ്ണികൾ, അവ അഴികൾ കുറഞ്ഞ വലക്കണ്ണികൾ വേണം തിരഞ്ഞെടുക്കുവാനായിട്ട്. പാറ്റ, പല്ലി ഇതുപോലുള്ള സാധനങ്ങളൊന്നും അകത്ത് കയറാതിരിക്കാൻ ശ്രദ്ധിക്കണം. പല്ലിയൊക്കെ ഈ കൂട്ടിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഇവയുടെ മുട്ടയെ എടുത്തുകൊണ്ട് പോവുകയും ഇവയുടെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഇവയുടെ മുഖ്യ ശത്രുക്കൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പുകളാണ്. ഉറുമ്പുകൾ വരാതിരിക്കുവാനായിട്ട് കൂടുകളിൽ നമുക്ക് മഞ്ഞപ്പൊടി വിതറി കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഉറുമ്പുകൾ വരുന്നത് ഒഴിവാക്കാനാവും. അതുപോലെ തന്നെ ഇവയുടെ കൂട്ടിന്റെ കാലുകൾ വെള്ളത്തിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പുകൾ വരത്തില്ല. ഇത് കരിയോയിൽ ഈ കാലുകളിൽ അടിച്ചു കഴിഞ്ഞാലും ഉറുമ്പ് വരത്തില്ല. ഇവയുടെ മുഖ്യമായ ആഹാരം എന്ന് പറയുന്നത് തിന തന്നെയാണ്. പച്ചപ്പയർ ചെറുതായി അരിഞ്ഞ് നൽകാം. ബ്രെഡ് പാലിൽ കുതിർത്ത് നൽകാം. ബ്രെഡ് പാലിൽ കുതിർത്ത് നൽകുമ്പോൾ ഇവ കൂടുതൽ അധിക സമയം വച്ചയ്ക്കുവാൻ പാടില്ല. ഫംഗസ് വരുവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് അവയുടെ ആരോഗ്യത്തെ വളരെ ബാധിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് അവ കഴിച്ചു തീർന്നു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അത് എടുത്ത് മാറ്റുവാൻ ശ്രദ്ധിക്കുക. കണവനാക്ക് നിർബന്ധമായും കൂടുകളിൽ വയ്ക്കേണ്ട ഒരു സംഭവമാണ്. കാരണം കാൽസ്യത്തിന്റെ അഭാവം തീർക്കുവാനായിട്ട് കണവനാക്ക് നല്ലൊരു ജൈവ മരുന്നാണ് കണവനാക്ക്. അപ്പോൾ അത് നിർബന്ധമായിട്ടും കൂടുകളിൽ കരുതുക. അതുപോലെ തന്നെ വെള്ളം, ശുദ്ധജലം എപ്പോഴും കഴിയുമെങ്കിൽ രാവിലെയും വൈകുന്നേരവും മാറ്റി വെച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇവ വെള്ളം വയ്ക്കുന്ന ആ സമയത്ത് തന്നെ ഇവ വെള്ളത്തിൽ വന്ന് കുളിക്കാറുണ്ട്. വളരെ വൃത്തിയായിട്ട് ഇരിക്കുവാൻ ആഗ്രഹിക്കുന്ന പക്ഷികളാണ് ഫിഞ്ചസുകൾ. അതുപോലെ ഇവയുടെ പ്രജനനകാലം എന്ന് പറയുന്നത് ഒരു 4 മാസം കഴിയുമ്പോൾ ഇവ മുട്ടയിട്ട് തുടങ്ങും. പക്ഷെ 4 മാസം കഴിയുമ്പോൾ തന്നെ മുട്ടയിട്ട് തുടങ്ങുമെങ്കിലും ഒരു 6 മാസം കഴിഞ്ഞ് 1 വയസ്സ് വരെയുള്ള കാലത്താണ്, അതായത് 1 വർഷം പൂർത്തിയാവുന്ന ആ ഒരു കാലത്താണ് ബ്രീഡിംഗ് കേജുകൾ കൂടുകളിൽ വെച്ചു കൊടുക്കാൻ പറ്റിയ സമയം. കാരണം 4 മാസം ആവുമ്പോൾ മുട്ടയിട്ട് തുടങ്ങുമെങ്കിലും അപ്പോൾ ബ്രീഡിംഗ് കേജുകൾ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവ മുട്ടയിടുവായിരിക്കാം, ചിലപ്പോൾ കുഞ്ഞുങ്ങൾ വിരിഞ്ഞെന്നും ഇരിക്കാം. പക്ഷെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് പുറത്ത് കളയുവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഇവ അങ്ങനെ ചെയ്തില്ലെങ്കിൽ തന്നെയും ഇവയുടെ ആരോഗ്യത്തെ ഇത് വളരെയേറെ ബാധിക്കും. ഈ കുറഞ്ഞ പ്രായത്തിൽ ഈ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിച്ച് അവയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോൾ ഇവയുടെ ആരോഗ്യത്തെ അത് വളരെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷം ബ്രീഡിംഗ് കേജുകൾ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ കിളിയൊക്കെ കുറച്ച് ആരോഗ്യമൊക്കെ ഉണ്ടാവും. അവ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ വിരിയിക്കുകയും കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത് അവയെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുകയും ചെയ്യും. അതുപോലെ മറ്റൊരു കാര്യം, ഈ ബ്രീഡിംഗ് സമയത്ത് ചില ആൾക്കാർ ഇവയ്ക്ക് ഈ ഇറച്ചിപ്പുഴുക്കളെയൊക്കെ നൽകാറുണ്ട്. അപ്പൊ ജീവനുള്ള പ്രാണികളെ തിന്നുന്ന പക്ഷികളാണ് ഫിഞ്ചസുകൾ. ഇറച്ചിപ്പുഴുക്കളെ നൽകണം, അത് നിർബന്ധം ഉള്ള ഒരു കാര്യമല്ല. ബ്രെഡ് പാലിൽ കുതിർത്ത് ഡബ്ബയിലൊക്കെ ഇട്ട് വെച്ചു കഴിഞ്ഞാലും പുഴുക്കളെ ഉൽപ്പാദിപ്പിക്കുവാനായിട്ട് പറ്റും. പക്ഷെ അത് എല്ലാവർക്കും ഒരു മനസ്സുണ്ടാക്കണമെന്നില്ല. ഈ നമ്മൾ വളർത്തുന്ന പക്ഷിയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് പ്രോട്ടീൻ വളരെ അടങ്ങിയ ഭക്ഷണമാണ്, അതുകൊണ്ട് അത് കൊടുക്കുന്നതേ ഉള്ളൂ. ഞാനും അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല. ഞാൻ ബ്രെഡ് പാലിൽ കുതിർത്ത് നൽകാറുണ്ട്. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ അതെടുത്ത് മാറ്റുകയും ചെയ്യും. ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം അങ്ങനെയൊക്കെ. ബ്രീഡിംഗ് കേജുകൾ വയ്ക്കുമ്പോൾ ഈ ചകിരി, ചെറിയ ഉണക്ക പുല്ലുകള്, പഞ്ഞി ഇതുപോലുള്ള സാധനങ്ങൾ കൂട്ടിലൊക്കെ ഇട്ട് കൊടുത്താൽ വളരെ നന്നായിരിക്കും. ഇവ സ്വന്തമായിട്ട് കൂടൊരുക്കുന്ന പക്ഷികളാണ് ഫിഞ്ചസ്. 6 മുട്ടകൾ വരെ ഇടാറുണ്ട്. മുട്ട വിരിയാനുള്ള സമയം എന്ന് പറയുന്നത് ഒരു 13 ദിവസം കൊണ്ട് മുട്ടകൾ വിരിഞ്ഞു തുടങ്ങും. മുട്ടകൾ വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 ആഴ്ച കൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഏതാണ്ട് പരുവാവാറുണ്ട്. അപ്പൊ അത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ വെളിയിറങ്ങുന്ന സമയത്ത് നമ്മൾ ഈ വച്ചിരിക്കുന്ന ബ്രീഡിംഗ് കേജ് എടുത്ത് മാറ്റുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു ബ്രീഡിംഗ് കഴിഞ്ഞാൽ കുറഞ്ഞത് ഒരു 1-2 മാസം ഇവയ്ക്ക് റെസ്റ്റ് കൊടുക്കുന്നതാവും നല്ലത്. വർഷത്തിന് നമുക്ക് ഇവയ്ക്ക് ഒരു 4 വട്ടമൊക്കെ ബ്രീഡ് ചെയ്യിക്കുവാനായിട്ട് സാധിക്കും. കോമനായിട്ടുള്ള പക്ഷികളിൽ ആണിനെയും പെണ്ണിനെയൊക്കെ തിരിച്ചറിയുന്നത് ആൺകിളികളുടെ ചുണ്ട് നല്ല ചുവപ്പായിരിക്കും, പെൺകിളികൾക്ക് ഒരു ചുണ്ടിന്റെ നിറം ഒരു ഓറഞ്ച് നിറമായിരിക്കും. അങ്ങനെ ഇവയുടെ
ആൺകിളികളെയും പെൺകിളികളെയും നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. അത് എല്ലാ ഇനം ഫിഞ്ചസ് പക്ഷികളിലും അങ്ങനെ പറ്റത്തില്ല. നോർമലായിട്ട് ഉള്ള പക്ഷികളിൽ നമ്മുടെ നാടുകളിൽ സാധാരണ ഷോപ്പുകളിലും ഒക്കെ വിൽക്കുന്ന പക്ഷികളിൽ ആണിനെയും പെണ്ണിനെയും തിരിച്ചറിയുന്നത് ഇങ്ങനെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്ത പുതിയൊരു പക്ഷിയുടെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ